നമസ്കാരം ചേച്ചി. അഭിനയത്തിന് പുറമെ നൃത്തം സംഗീതം എന്നുള്ളത് ചേച്ചിയുടെ മറ്റ് രണ്ട് ഇഷ്ടപ്പെട്ട മേഖലകളാണല്ലോ. കസ്തൂരി മാനൊരു ഡാൻസ് ടീച്ചറായിട്ടാണ് വേഷമിടുന്നത്. അപ്പൊ ആ ഒരു കഥാപാത്രത്തെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു, ഉൾക്കൊള്ളുന്നു, പിന്നെ കസ്തൂരി മാനൊരു വിശേഷങ്ങൾ എല്ലാം ഒന്ന് പങ്കുവയ്ക്കാമോ? ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് മെഗാ സീരിയൽ ചെയ്യുന്നത് ഏഷ്യാനെറ്റിലാണ്, സ്വപ്നം എന്ന സീരിയലിൽ. അതിൽ തുടങ്ങി സ്വപ്നത്തിലെ ജാനകി, അതുപോലെ മേഘത്തിലെ കൃഷ്ണ, പിന്നെ ദാമ്പത്യ ഗീതങ്ങളിലെ ഒരു സംഗീതജ്ഞ, ഒരു പാട്ടുകാരിയായിട്ടാണ് അതിനകത്ത് ചെയ്തത്. ദേവി മഹാത്മ്യം, അതൊരു 1000 എപ്പിസോഡോളം പോയ ഒരു സൂപ്പർ ഹിറ്റ്, നമ്മുടെ ഏഷ്യാനെറ്റിൽ തന്നെ വന്ന ഒരു ഒരു പരമ്പരയാണ്. അതിനുശേഷം ഒരു ഒരു നല്ലൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ കസ്തൂരിമാനിൽ വരുന്നത്. അതൊരു ഒരു സത്യത്തിൽ സീരിയലിൽ തന്നെ ഞാൻ ഓൾമോസ്റ്റ് സ്റ്റോപ്പ് ചെയ്തു, വേണ്ട എനിക്ക് ഇനി സീരിയൽ ചെയ്യണ്ട എന്നുള്ളൊരു മനസ്സുകൊണ്ട് ഒരു തയ്യാറെടുത്തിരുന്ന ഒരു സമയമായിരുന്നു. അതാണ് ഒരു അത്രയും ഒരു 5-6 വർഷത്തെ ഒരു ഗ്യാപ്പ് തന്നെ വന്നത്. കസ്തൂരിമാനെ കഥാപാത്രം കേട്ടപ്പോൾ എന്തോ സംതിങ് ഡിഫറെൻ്റ് എന്ന് തോന്നിച്ചു. പിന്നെ വേറെ എന്താ പറയുക, എല്ലാം സാഹചര്യങ്ങളുമൊക്കെ ഒത്തു വന്നുകൊണ്ട് അങ്ങ് പിന്നെ ഏഷ്യാനെറ്റാണ് അങ്ങനെ ഒരു അട്രാക്ഷൻ. വേറെ കുറേ ഓഫേഴ്സ് വന്നിട്ടും ഞാൻ ആദ്യം വേണ്ട വേണ്ടാന്ന് വെച്ചിട്ടും കസ്തൂരിമാനിലെ ഈ ഒരു കഥാപാത്രം എന്തെങ്കിലും സംതിങ് ഡിഫറെൻറ്റ് കുറേ ചെയ്തിട്ടുണ്ട് കഥാപാത്രം. അത് തന്നെ തന്നെയും പിന്നെയും തന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്ന അതേ എക്സ്പ്രഷൻ തന്നെ പിന്നെയും കാണിച്ചു. അങ്ങനെ ഉള്ളൊരു ഒരു വിരക്തി വേണ്ട, ജനങ്ങൾക്കും വേണ്ട, എനിക്കും വേണ്ട എന്നുള്ളൊരു തീരുമാനം കൊണ്ടാണ് വേണ്ടാന്ന് തന്നെ വെച്ചിരുന്നത്. ഇതെന്തോ സംതിങ് ഡിഫറെൻ്റ് എന്ന് എനിക്ക് തോന്നി എൻ്റെ മനസ്സിൽ. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Beautiful as always. Thank you. Nice to meet you. It's been a day. Okay. Thanks.